ഹായ് ഗായ്സ്, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകാൻ പോട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാൻഡി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാണ് കേക്ക് കട്ടുന്നത്. മാമ വന്നിട്ടാണ് കട്ടുന്നത്. ഇന്ന് നമുക്ക് ടീച്ചർ വീട്ടിലേക്ക് വീട്ടിലല്ലേ? To you, happy birthday to you, happy birthday, happy birthday, happy birthday to you, happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you. May God bless you.